ഗുഡ് മോർണിംഗ്. ഓക്കെ, ഗുഡ് മോർണിംഗ് ഓൾ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏതാ എടുത്തേ? കാളിദാസ പ്രതിഭ. അത് കഴിഞ്ഞില്ലേ? അഭ്യാസം എല്ലാം കഴിഞ്ഞു അല്ലേ? അഭ്യാസം കഴിഞ്ഞില്ലേ മക്കളെ? എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് പുതിയ ചാപ്റ്റർ അല്ലേ തുടങ്ങണ്ടേ? അലൻ ബെന്നി, സിറ്റ് ഡൗൺ ദേർ. ഇരുന്നിട്ടാണോ ഉള്ളത്? യെസ് മിസ്. അതെ, ഞാൻ വിചാരിച്ചു മോൻ നിക്കേന്ന്. ആ അശ്വിന്, എന്താ നെറ്റ് പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ അശ്വിൻ? ഇല്ല, നല്ല നിവർന്നിരുന്നേ, നിവർന്നിരുന്നേ. യെസ്, പോരാ, നിവർന്നിരിക്കൽ ഇങ്ങനെയാണോ? നിവർന്നിരിക്കെ. ഇതാ അലൻ ബെന്നി ഇരിക്കുന്ന പോലെ ഇരുന്നേ, സ്റ്റേണായിട്ടിരിക്കെ. അതാ ശ്രീ വിഷ്ണു ഒക്കെ നോക്കിയേ. കുനിഞ്ഞിരിക്കാൻ പാടില്ല കേട്ടോ. ഓക്കെ, പേജ് നമ്പർ 64, പാഠം 15. എന്താ കണ്ടുപിടുത്തങ്ങളുടെ ചക്രവർത്തി? കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാൽ എന്താ? എന്തെങ്കിലും കണ്ടുപിടിക്കുക, പുതിയൊരു വസ്തുവിനെ കണ്ടുപിടിക്കൽ അല്ലേ? ഇല്ലാത്ത ഒന്നിനെ കണ്ടുപിടിക്കൽ അല്ലേ? കണ്ടുപിടിക്കലും കണ്ടെത്തലും തമ്മിൽ വ്യത്യാസമുണ്ട്, മനസ്സിലറിയോ? കണ്ടെത്തൽ എന്ന് പറയുമ്പോൾ ഉള്ള സാധനം കണ്ടുപിടിക്കുക, ഉള്ളതിനെ തേടി കണ്ടുപിടിക്കുന്നത് അല്ലേ, അതാണ് കണ്ടെത്തൽ. ഇപ്പൊ കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ എന്താ? അത് നേരത്തെ അമേരിക്ക അവിടെ ഉണ്ട്, അത് കണ്ടുപിടിച്ചു. ആ, അങ്ങനെ ഒരു സാധനം അവിടെ ഉള്ളതിനെ നമ്മൾ കണ്ടുപിടിക്കുക. ഇത് പറഞ്ഞ ഇല്ലാത്ത ഒരു സാധനത്തിനെ ഉണ്ടാക്കി കണ്ടുപിടിക്കുക. മനസ്സിലായില്ലേ വ്യത്യാസം? മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങളൊക്കെ നാളത്തെ ഏതെങ്കിലും രീതിയിലുള്ള കണ്ടുപിടുത്തങ്ങളുടെ രാജാക്കന്മാരായിരിക്കും അല്ലേ? സയന്റിസ്റ്റുകളൊക്കെ ആവാനുള്ള എല്ലാ, എന്താ ഇപ്പൊ നമുക്ക് ആരെയും കാണാൻ മനസ്സിലാക്കാനൊന്നും പറ്റൂല അല്ലേ? എന്തെങ്കിലുമൊക്കെ കഴിവ് നിങ്ങളുടെ ഉള്ളിലൊക്കെ ഉണ്ടാകും, അതൊക്കെ വളർത്തിയെടുക്കുക. നിങ്ങൾക്കും ഇതാ ഇവിടെ ഇവിടെ എന്തോ ഒരു കണ്ടുപിടുത്തത്തിനെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? അവിടെ കാണുന്നുണ്ട് ആരാ, എഡിസൺ നിർമ്മിച്ച ഇലക്ട്രിക് ബൾബ്. അപ്പോൾ എഡിസണെ കുറിച്ചായിരിക്കും, ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ച ആൾ തന്നെയാണ് അല്ലേ? അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. ടെക്സ്റ്റ് ബുക്ക് എല്ലാവരും എടുത്തോ? വസുദേവ്, ഹലീമ, ജോയൽ, വീഡിയോ ഓൺ ചെയ്യുക. അശ്വിൻ യൂണിഫോം അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടാവില്ല അല്ലേ? അശ്വിൻ യൂണിഫോം? നോ മിസ്. ആ, യൂണിഫോമും കൂടി എടുക്കാമായിരുന്നില്ലേ? വീഡിയോ ഓൺ ചെയ്യുക. അപ്പോൾ എല്ലാവരും ടെക്സ്റ്റ് ബുക്കിലേക്കൊന്ന് ശ്രദ്ധിച്ചേ. ഒക്ടോബർ 21, രാത്രിയുടെ വരവ്. നഗരം അറിയുന്നില്ല. ഒരു നിമിഷം മങ്ങിക്കത്തിയ വൈദ്യുത വിളക്കുകൾ വീണ്ടും പ്രഭാപൂരിതമായി. ന്യൂയോർക്ക് നഗരത്തിൽ പവർ കട്ട് ഉണ്ടാവാറില്ല. വോൾട്ടേജ് വ്യതിയാനവുമില്ല. വെളിച്ചത്തിൻ്റെ ഉപജ്ഞാതാവിന് അമേരിക്കൻ ജനത പ്രണാമം അർപ്പിക്കുകയായിരുന്നു. നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരു ഏർപ്പാട് അല്ലേ? എങ്കിലും തോമസ് ആൽവ എഡിസൺ നമുക്ക് അപരിചിതനല്ലോ. ആരെ കുറിച്ചാ പറയുന്നേ? തോമസ് ആൽവ എഡിസൺ. ഒക്ടോബർ 21, ഒരു ഒക്ടോബർ 21ലെ ഒരു സംഭവം അല്ലേ? രാത്രിയുടെ വരവ് നഗരം അറിയുന്നില്ല. അതിപ്പം നമ്മളും അറിയാറൊന്നുമില്ല അല്ലേ? സമയം നമ്മൾ കാത്തു വെക്കോ? നമുക്ക് പണിയായില്ല, നമ്മൾ വീട്ടിലെത്തിയില്ല എന്ന് വിചാരിച്ച് രാത്രി കുറച്ച് ലേറ്റായിട്ടാണോ വരുന്നേ? സമയം നമ്മളെ കാത്തു നിൽക്കുകയില്ല അല്ലേ? അത് അതിൻ്റെ വഴിയെ തന്നെ വരും. ഇപ്പം രാത്രി നമ്മളെവിടെയെങ്കിലും പോയി നേരം വൈകിയാൽ രാത്രി രാത്രീൻ്റെ വഴിക്ക് തന്നെ വരും അല്ലേ? അങ്ങനെയല്ലേ? ഓക്കെ, രാത്രിയുടെ വരവ് നഗരം അറിയുന്നേയില്ല. ഒരു നിമിഷം മങ്ങിക്കത്തിയ വൈദ്യുത വിളക്കുകൾ വീണ്ടും പ്രഭാപൂരിതമായി.
കുറെ സമയം മങ്ങി കത്തുകയായിരുന്നു. പിന്നെ എന്തായി? പ്രഭാപൂരിതമാവുക പറഞ്ഞാല് നല്ല പ്രകാശത്തോടെ കത്തി അല്ലേ. ന്യൂയോർക്ക് നഗരത്തിൽ പവർ കട്ട് ഉണ്ടാവാറില്ല, കണ്ടോ? ന്യൂയോർക്കിൽ പവർ കട്ട് ഉണ്ടാവില്ലല്ലോ. നമുക്കൊക്കെ ഒരു കാലത്ത് ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല അല്ലേ. ചില സമയങ്ങളിൽ നമുക്ക് ഉണ്ടാവാറില്ലേ, അരമണിക്കൂർ അരമണിക്കൂർ പവർ കട്ട് ഉണ്ടാവാറില്ലേ. ഒരാഴ്ച 7 മണിക്കാണെങ്കിൽ അടുത്ത ആഴ്ച 7:30 പിന്നെ 8 മണിക്കായിരിക്കും, അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല അല്ലേ. ന്യൂയോർക്ക് നഗരത്തിൽ പവർ കട്ട് ഉണ്ടാവാറേയില്ല. മിസ് ക്ലാസ് സ്റ്റാർട്ട് ഇട്ടിട്ട് ഒരു മിനിറ്റ് മക്കളെ. പവർ കട്ട് ഉണ്ടാവാറില്ല, വോൾട്ടേജ് വ്യതിയാനവും ഇല്ല. പവർ കട്ട് മാത്രമല്ല, വോൾട്ടേജും ഇല്ലാതാവാറില്ല. നമുക്കതും ചിലപ്പോൾ ഫീൽ ചെയ്യാറുണ്ട് അല്ലേ. ചില ദിവസം വോൾട്ടേജ് ഉണ്ടാവുകയില്ല അല്ലേ, അത് നമ്മൾക്ക് മനസ്സിലാകും. ചിലപ്പോൾ നല്ല വോൾട്ടേജ് ഉണ്ടാവും, ചിലപ്പോൾ ഒരേ അതിലങ്ങ് പോകും അല്ലേ. വെളിച്ചത്തിൻ്റെ ഉപജ്ഞാതാവിന് അമേരിക്കൻ ജനത പ്രണാമം അർപ്പിക്കുകയായിരുന്നു. അവിടെ അവർക്ക് അങ്ങനെയുള്ള ഒരു ഭാഗ്യം ഉണ്ടാക്കി കൊടുത്ത ആ മഹാ മനസ്കനി അല്ലേ, ആ മഹാത്മാവിന് അമേരിക്കൻ ജനത പ്രണാമം അർപ്പിക്കുകയായിരുന്നു. നമുക്കൊട്ടും പരിചയമില്ലാത്ത ഒരു ഏർപ്പാട് അല്ലേ. നമുക്ക് അങ്ങനത്തെ ഒരു ഏർപ്പാടേ പരിചയമില്ല അല്ലേ. എങ്കിലും തോമസ് ആൽവ എഡിസൺ നമുക്ക് അപരിചിതനല്ല. ആ പേരെവിടെയോ കേട്ടിട്ടില്ലേ, തോമസ് ആൽവ എഡിസൺ അല്ലേ. അപ്പോൾ അദ്ദേഹം നമുക്ക് അപരിചിതനല്ല. പക്ഷേ ഈ അമേരിക്കൻ ജനത അവരെ പ്രണാമം ചെയ്യുകയാണ്, അവർക്ക് അത്രയും കടപ്പാട് അദ്ദേഹത്തോട് ഉണ്ട്. 1882 സെപ്റ്റംബർ 4 സായം സന്ധ്യ. സായം സന്ധ്യ പറഞ്ഞ എന്താ? വൈകുന്നേരമാണ്. ന്യൂയോർക്ക് നഗരം എണ്ണ വിളക്കുകൾ തെളിയിക്കാതെ വീർപ്പടക്കി കാത്തിരിക്കുകയാണ്. എണ്ണ വിളക്കൊന്നും കത്തിക്കാതെ വീർപ്പടക്കി കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞ എന്താ? ക്ഷമയോടുകൂടി അല്ലേ, ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്. പെടുന്നനെ അല്ലേ, പെടുന്നനെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്. 1000 കൊച്ചു സൂര്യന്മാർ ഉദിക്കുകയായി. ന്യൂയോർക്കിലാകെ പ്രകാശ പ്രളയം. പ്രളയം എന്ന് പറഞ്ഞാൽ എന്താ? ഇങ്ങനെ കോടെ, അതല്ലേ. മഴക്കാലത്ത് നമ്മൾ പ്രളയം എന്ന് പറഞ്ഞാൽ വെള്ളം കുത്തൊഴുക്കല്ലേ, ഒരുപാട് ഒന്നിച്ചു വരുന്നതിനെ നമ്മൾ അങ്ങനെ പറയുന്നത്. അപ്പൊ പ്രകാശത്തിന്റെ പ്രളയം എന്ന് പറഞ്ഞാല് വലിയ ലൈറ്റ് ആയിരിക്കും അല്ലേ. ഇപ്പോൾ ഉത്സവ സ്ഥലത്തും കല്യാണ വീടുകളിലൊക്കെ നമ്മൾ കാണുന്നില്ലേ, അത്രയും നല്ലൊരു ലൈറ്റ് ആയിരിക്കും പെട്ടെന്ന് തന്നെ അവിടെ വന്നിട്ടുണ്ടാവുക. പ്രകാശ പ്രളയം, ലോകത്തിലാദ്യമായി പുതിയ വെളിച്ചം. അവിടെയെങ്ങും അതുവരെയും കണ്ടിട്ടില്ലാത്ത ഒരു വെളിച്ചം, അതുകൊണ്ടാണ് അല്ലേ അതിനെ അങ്ങനെ വിശേഷിപ്പിക്കുന്നേ, ലോകത്തിലാദ്യമായി പുതിയ വെളിച്ചം. വാതിലുകൾ മലക്കെ തുറന്ന്, ആളുകൾ തെരുവിലേക്കിറങ്ങി. വീടുകളിലെ വാതിലുകളൊക്കെ തുറന്ന്, മലക്കെ തുറക്കുക എന്ന് പറഞ്ഞാൽ എന്താ, ഫുൾ. ചിലപ്പോൾ നമ്മൾ രണ്ട് പാളി വാതിലൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, ഒരു അതിൻ്റെ ഒരു പാളി മാത്രം തുറക്കും. ഇത് മലക്കെ തുറക്കുക എന്ന് പറഞ്ഞാൽ രണ്ടും തുറക്കുന്നതിനെ അല്ലേ, ഫുള്ളായി തുറക്കുന്നതിനെ. മലക്കെ തുറന്ന് ആളുകൾ തെരുവിലേക്ക് ഇറങ്ങി. ഇലക്ട്രിക് ബൾബുകൾ തെളിയിച്ച ശേഷം വൈദ്യുതി ലൈനിൽ നിന്നും ഇറങ്ങി വന്ന എഡിസനെ തോളിലേച്ച് അവർ ആനന്ദ നൃത്തം ചെയ്യുകയായി. ഈ ലൈറ്റ് പ്രകാശിപ്പിച്ചത് ആരാ? എഡിസൺ ആണ് അല്ലേ, തോമസ് ആൽവ എഡിസൺ ആണ്. അദ്ദേഹം ആ ലൈറ്റ് തെളിയിച്ച് താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഈ ജനത എന്താ ചെയ്തേ? അദ്ദേഹത്തെ തോളിലേച്ചിക്കൊണ്ട് ആനന്ദ നൃത്തം ചെയ്യുകയായി. ആനന്ദ നൃത്തം എന്ന് പറഞ്ഞാൽ നൃത്തം, സന്തോഷത്തോടെയുള്ള നൃത്തം അല്ലേ, ആനന്ദത്തോടെ സന്തോഷത്തോടെയുള്ള നൃത്തം ചെയ്തു. അദ്ദേഹത്തെ തോളിലേറ്റ് നൃത്തം ചെയ്തു പറഞ്ഞ് നമ്മൾക്ക് ഊഹിക്കാം അല്ലേ. അവിടുത്തെ നിവാസികളൊക്കെ നല്ല സന്തോഷത്തിലാണ്. കാരണം എന്താ? അത്രയും നാൾ മങ്ങി നിന്നിരുന്ന അവരുടെ ആ നഗരം നല്ല പ്രകാശ പൂരിതമാക്കിയ ആളാണ് അദ്ദേഹം അല്ലേ. ഹലീമ ജോയൽ ആരാധ്യ, വീഡിയോ ഓൺ ചെയ്യുക. അഫ്രാസ്, ഓക്കെ. അഫ്രാസ് പുതിയ ചാപ്റ്ററാണ്, ഇപ്പോൾ ലേറ്റായി വന്നവരോട് പറയുന്നു. പുതിയ ചാപ്റ്ററാണ്, പേജ് നമ്പർ 64, കണ്ടുപിടുത്തങ്ങളുടെ ചക്രവർത്തി. ഓക്കെ, അപ്പോൾ അതിലത്തെ രണ്ടാമത്തെ പാരഗ്രാഫും അവിടെ കഴിഞ്ഞു അല്ലേ.
ഒരു പ്രാവശ്യം കൂടി മിസ് വായിക്കുക, ഒന്ന് ശ്രദ്ധിക്കുക. ഒക്ടോബർ 21 രാത്രിയുടെ വരവ് നഗരം അറിയുന്നില്ല. ഒരു നിമിഷം മങ്ങിക്കത്തിയ വിളക്കുകൾ, വൈദ്യുത വിളക്കുകൾ വീണ്ടും പ്രഭാപൂരിതമായി. ന്യൂയോർക്ക് നഗരത്തിൽ പവർ കട്ട് ഉണ്ടാവാറില്ല, വോൾട്ടേജ് വ്യതിയാനവുമില്ല. വെളിച്ചത്തിൻ്റെ ഉപജ്ഞാതാവിന് അമേരിക്കൻ ജനത പ്രണാമം അർപ്പിക്കുകയായിരുന്നു. നമുക്കൊട്ടും പരിചയമില്ലാത്ത ഒരു ഏർപ്പാടല്ലേ എങ്കിലും തോമസ് ആൽവ എഡിസൺ നമുക്ക് അപരിചിതനല്ലോ. 1882 സെപ്റ്റംബർ 4 സായം സന്ധ്യ, ന്യൂയോർക്ക് നഗരം എണ്ണവിളക്കുകൾ തെളിയിക്കാതെ വീർപ്പടക്കി കാത്തിരിക്കുകയാണ്. പൊടുന്നിനെ 1000 കൊച്ചു സൂര്യന്മാർ ഉദിക്കുകയായി. ന്യൂയോർക്കിലാകെ പ്രകാശ പ്രളയം, ലോകത്തിലാദ്യമായി പുതിയ വെളിച്ചം. വാതിലുകൾ മലർക്കെ തുറന്ന് ആളുകൾ തെരുവിലേക്കിറങ്ങി. ഇലക്ട്രിക് ബൾബുകൾ തെളിയിച്ച ശേഷം വൈദ്യുതി ലൈനിൽ നിന്നും വൈദ്യുതി നിലയത്തിൽ നിന്നും നിറങ്ങി വന്ന എഡിസണെ തോളിലേച്ച് അവർ ആനന്ദ നൃത്തം ചെയ്യുകയായി. ഓക്കെ അല്ലേ എത്ര പേരെ? ഓ, ഇതിനു മുൻപും 1877 എഡിസൺ നഗരവാസികളെ അത്ഭുത പരതന്ത്രനാക്കിയിട്ടുണ്ട്. ഇതിനു മുമ്പും, ഇതിപ്പോൾ 1882 സെപ്റ്റംബർ 4 കാര്യം പറഞ്ഞേ, ഇതിനു മുൻപും അതായത് 1877 എഡിസൺ നഗരവാസികളെ അത്ഭുത പരതന്ത്രരാക്കിയിട്ടുണ്ട്. പറഞ്ഞാൽ എന്താ അത്ഭുത പരതന്ത്രനാവുക എന്ന് പറഞ്ഞാൽ എന്താ? അത്ഭുതപ്പെടുത്തി. അതെ, അത്ഭുതം, വല്ലാത്തൊരു അത്ഭുതം വരും അല്ലേ. അത്ഭുതം, നമ്മൾ സ്തംഭിച്ചു പോകുന്ന അത്രയും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒന്ന് കാണുമ്പോഴുള്ള അവസ്ഥ അല്ലേ. അത്ഭുതത്തോടെ അത്ഭുത പരതന്ത്രരാക്കിയിട്ടുണ്ട്. ഒരു കുഴലിനു ചുറ്റും നേർത്ത തകരത്തകിട് ചുറ്റി, ഒരു കുഴലിനു ചുറ്റും നേർത്ത തകരത്തകിട് ചുറ്റി തകിടിനോട് ചേർത്ത് ഒരു സൂചി കെടുപ്പിച്ചു. ഒരു കൈപ്പിടി തിരിച്ചപ്പോൾ കുഴൽ തിരിയുകയായി. പെട്ടെന്ന് പരിചിതമായ ഒരു നേഴ്സറി പാട്ട് ഉയർന്നു കേൾക്കുന്നു. മേരി ഹാഡ് എ ലിറ്റിൽ ലാം, ലിറ്റിൽ ലാം, ലിറ്റിൽ ലാം. നമുക്ക് എല്ലാവർക്കും പരിചയം അല്ലേ, ആ ജനതയ്ക്കും പരിചയമായ ആ നേഴ്സറി പാട്ട്. വിരലെന്നമർത്തിയാൽ മധുരസ്വരം മുഴക്കുന്ന പരിഷ്കാരികളായ പണ്ടത്തെ ആ സ്വനഗ്രാഹിയന്ത്രം ഇന്നും വിലസുന്നു, പല പേരിൽ, പല നാട്ടിൽ, പല വേഷത്തിൽ. ഇപ്പം പറഞ്ഞു മനസ്സിലായോ? അതായത് ഒരു കുഴൽ, അതിന് ചുറ്റും നേർത്ത തകരത്തോണ്ട്, അതായത് തകരത്തകിട് ചുറ്റി തകിടിനോട് ചേർത്തൊരു സൂചിയും ഘടിപ്പിച്ചു. ഒരു കൈപ്പിടി തിരിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ ഒന്ന് അനക്കിയപ്പോൾ അല്ലേ, ഒരു കൈപ്പിടി തിരിക്കുക എന്നോ ഒന്ന് കൈകൊണ്ട് അനക്കിയപ്പോൾ, ഒന്ന് തിരിച്ചപ്പോൾ പരിചിതമായ ഒരു നേഴ്സറി പാട്ട് കേൾക്കുന്നു. മേരി ഹാഡ് എ ലിറ്റിൽ ലാം, ലിറ്റിൽ ലാം, ലിറ്റിൽ ലാം അല്ലേ. അതായത് ആ പാട്ട് വെക്കാനുള്ള സൂത്രം അല്ലേ, അത് ആ നമ്മുടെ എഡിസൺ നിർമ്മിച്ച ആ യന്ത്രം ഒരു കൈപ്പിടി ഒന്ന് തിരിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? പാട്ട് കേൾക്കാൻ പറ്റി അല്ലേ, മധുര സ്വരം. അത് ഇന്നും പല നാട്ടിൽ പല പേരിലായി പല വേഷത്തിൽ ഇന്നും വിലസുന്നുണ്ട് അല്ലേ. അതാര് കണ്ടുപിടിച്ചതാ? എഡിസൺ കണ്ടുപിടിച്ചതാണെന്നാ പറഞ്ഞത്. അപ്പോൾ പണ്ട്, ഇപ്പം ലൈറ്റ് കണ്ടുപിടിക്കുന്നതിന് മുമ്പേ കണ്ടുപിടിച്ച കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് അല്ലേ. ഹെവൻ, ഹെവനെ കാണുന്നില്ല ഇവിടെ? ആ ഇവിടെ ഉണ്ട്. ഓക്കെ, കുറച്ച് എന്താ, നിന്റെ മൊബൈലാണോ കമ്പ്യൂട്ടറാണോ? എന്താ, മൊബൈലല്ലേ. ആ കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ട് വെക്ക്, എന്നാലും നിന്നെ കാണും. കുറച്ചുകൂടെ, കുറച്ചുകൂടെ. ഓക്കെ, ഇത്ര സമയം നിന്റെ ഫോർഹെഡ് മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, എഡിസന്റെ പ്രസിദ്ധമായ കണ്ടുപിടുത്തങ്ങളുടെ കഥകളിൽ എഡിസന്റെ കുസൃതിയുടെ ഈ കഥയും കേട്ടിട്ടില്ലേ? എഡിസന്റെ പ്രസിദ്ധമായ കഥകളിൻ്റെ കൂടെ കുസൃതി നിറഞ്ഞ കഥയുണ്ടെന്നാണ് പറയുന്നത്. എന്തായിരിക്കും? പുതുതായി നിർമ്മിച്ച സ്വനഗ്രാഹിയന്ത്രത്തിൻ്റെ, അതായത് സ്വനഗ്രാഹിയന്ത്രം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പറഞ്ഞത് അല്ലേ, പാട്ട് കേൾക്കുന്ന ഈ യന്ത്രത്തിലേക്ക് തൻ്റെ കുഞ്ഞോമനകളുടെ ചിരിയും കൊഞ്ചലും എഡിസൺ റെക്കോർഡ് ചെയ്തിരുന്നു. ഇപ്പൊ പറഞ്ഞ ആ യന്ത്രത്തിലേക്ക് തൻ്റെ കുഞ്ഞോമനകളുടെ, കുട്ടികളുടെ കളിയും ചിരിയും അദ്ദേഹം റെക്കോർഡ് ചെയ്തിരുന്നു. പക്ഷേ കരച്ചിൽ മാത്രമില്ല അല്ലേ, കരച്ചിൽ അയാള് റെക്കോർഡ് ചെയ്തില്ല, കളിയും ചിരിയും കൊഞ്ചലൊക്കെ റെക്കോർഡ് ചെയ്തു.
എത്ര കാത്തിരുന്നിട്ടും ആ ചിരിക്കുടുക്കയ്ക്ക് കരച്ചിൽ വരുന്നില്ല. ആ കരച്ചിലും കൂടെ ചെയ്യാന്ന് അദ്ദേഹം വിചാരിച്ചാലും ആ ചിരിക്കുടുക്കയ്ക്ക് കരച്ചിൽ വരുന്നില്ലെന്നാ പറഞ്ഞ്. എഡിസനെ ക്ഷമയറ്റു, അറ്റ കൈ പ്രയോഗിക്കുക തന്നെ. ഓ കരച്ചിലും കൂടെ റെക്കോർഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, അപ്പം എന്താ, എന്തോ അറ്റ കൈ പ്രയോഗിച്ചു. ഹെവനെ അറിയാം ആ അറ്റ കൈ എന്താണെന്ന്. എന്തായിരിക്കും? ആയ പുറത്തു പോയ തക്കം നോക്കി എഡിസൺ കാര്യം സാധിച്ചെടുത്തു. എന്താ, കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് ഓടി വന്ന ആയയ്ക്ക് എഡിസനെ കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. സ്വന്തം കുഞ്ഞിനെ നുള്ളിക്കരയിപ്പിച്ചിട്ട് ഏത് ഭ്രാന്തൻ കണ്ടുപിടുത്തമാവും നടത്താനുള്ളത്. അവർ പിറുപിറുത്തു. ഇങ്ങനത്തെ ഒരു അച്ഛനുണ്ടാവും അല്ലേ. അദ്ദേഹത്തിന് സ്വന്തം കുഞ്ഞിയുടെ കളിയും ചിരിയും കൊഞ്ചലും ഒക്കെ അതിൽ വേണം, കരച്ചിലും കൂടെ വേണം. ഈ കുഞ്ഞാണെങ്കിൽ ഒട്ടും കരയുന്നുമില്ല. അപ്പോൾ നോക്കാൻ ആയിയുണ്ട് അവിടെ. ആയ പുറത്തുപോയ സമയം നോക്കി എന്താ ചെയ്തേ, കുട്ടിയെ നുള്ളിക്കരയിപ്പിച്ചു എന്നാണ് പറയുന്നത്. നല്ല അച്ഛനല്ലേ. അപ്പോൾ ആയക്കന്നെ ദേഷ്യം വന്നു. അമ്മയാണെങ്കിൽ ചിലപ്പോൾ തല്ലി തന്നെ ചെയ്യും അല്ലേ, കുഞ്ഞിനെ വെറുതെ നുള്ളിക്കരയിപ്പിച്ച് അച്ഛനെ കാണുമ്പോൾ. അമ്മക്ക് എത്രയും തല്ലാം, പക്ഷെ അച്ഛൻ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മക്ക് സഹിക്കില്ല അല്ലേ, അത് വേറെ. അപ്പോൾ ആയ എന്താ പറഞ്ഞേ, എത്ര വലിയ കണ്ടുപിടുത്തന്നെയായാലും സ്വന്തം കുഞ്ഞിനെ കരയിപ്പിച്ചിട്ടാണോ, ഇതെന്തൊരു തന്താന്നല്ലൊക്കെ പറഞ്ഞ് ആയ പിറുപിറുത്തു. ഇതാണിപ്പോൾ ഇവിടെ പറഞ്ഞ എന്താ കഥ, കുസൃതിയുടെ കഥ അല്ലേ. കുഞ്ഞിനെ വല്ലവിധേനയും സമാധാനിപ്പിച്ച് തിരിയുമ്പോഴേക്കും വീണ്ടും അതേ കരച്ചിൽ. പക്ഷേ കുഞ്ഞ് ചിരിക്കുകയാണല്ലോ. പിന്നെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും സമാധാനിപ്പിച്ച് തിരിയുമ്പോഴേക്ക് അതേ കരച്ചിൽ, പക്ഷെ കുഞ്ഞ് ചിരിക്കുകയാണ്. അപ്പോൾ എന്താ, ആ റെക്കോർഡ് ചെയ്തത് അല്ലേ, അയാൾ പ്ലേ ചെയ്തതായിരിക്കും അല്ലേ. ഹേയ് എഡിസൺ, ഹേയ് എഡിസൻ്റെ പാട്ടുപെട്ടിയാണല്ലോ കരയുന്നത്. ആയ വായും പിളർന്നിരുന്നു പോയി. ആയ ഞെട്ടിപ്പോയി അല്ലേ. ആയ കുട്ടിയെ സമാധാനിപ്പിച്ച് ഇങ്ങനെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് കുട്ടി പിന്നെയും കരയെന്ന് വെച്ച് കേട്ട് കുഞ്ഞിനെ നോക്കുമ്പോഴത്തേക്ക് എന്താ സംഭവം, കുട്ടി ചിരിക്കുകയാണ്. പക്ഷെ ആ സൗണ്ട് എവിടുന്നോ, കരച്ചിൽ സൗണ്ട് എവിടുന്നോ ഉണ്ട്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് എന്താ, എഡിസൺ നിർമ്മിച്ച പാട്ടുപെട്ടിയാണ് കരയുന്നത്. അപ്പോൾ എന്താ സംഭവം, ഈ കരച്ചിൽ എഡിസൺ റെക്കോർഡ് ചെയ്തു, അത് പ്ലേ ചെയ്തപ്പോഴാണ് ഈ അത്ഭുതം നടന്നത്. ആയക്ക് എന്താ അത്ഭുതമായിട്ടുണ്ടാവും അല്ലേ. നമുക്കിപ്പം നിങ്ങൾക്കിപ്പോൾ അത്ഭുതമായിട്ട് തോന്നുന്നുണ്ടാവില്ല, നിങ്ങളിതിപ്പോൾ ഒരുപാട് കാണുന്നുണ്ട്. പക്ഷേ അന്തക്കാലത്ത്, അതായത് ഇത് ഏത് കാലത്തെ കഥയാണ്, അത്രയും പഴക്കം ചെയ്യുന്ന ആ കാലത്ത് അതൊക്കെ വലിയ സംഭവമല്ലേ അല്ലടാ. യെസ്, ഭാരതം സ്വതന്ത്രമാകുന്നതിന് 100 വർഷം മുൻപ് 1847 അമേരിക്കയിലെ ഒഹിയോ ഗ്രാമത്തിലാണ് എഡിസൺ ജനിച്ചത്. എവിടെയാണ്? ഒഹിയോ അല്ലേ. 7 വയസ്സുള്ളപ്പോൾ വീട്ടിൽ തന്നെ പരീക്ഷണശാല സ്ഥാപിച്ച എഡിസന് പക്ഷേ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കാനായില്ല. 7-ാം വയസ്സിൽ, 7-ാം വയസ്സിൽ മീൻസ് എത്ര, 2-ാം ക്ലാസ് പഠിക്കുന്ന ഒരു സമയം അല്ലേ. ഏ ഇപ്പോഴാണെങ്കിൽ 3-ാം ക്ലാസ്സിൽ എത്തിയിട്ടുണ്ടാവും. മുമ്പ് 6-ല് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ചേർക്കുന്ന സമയമാണെങ്കിൽ 2-ലത്തെ അല്ലേ. മുമ്പൊക്കെ 6-ാം വയസ്സിലാണ് 1-ാം ക്ലാസ് ചേർക്കുന്നത്. അപ്പോൾ 7-ാം വയസ്സിൽ തന്നെ എഡിസൺ എന്ത് ചെയ്തു, വീട്ടിലൊരു പരീക്ഷണശാല തന്നെ നിർമ്മിച്ചു. പക്ഷേ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കാനായില്ല. സ്കൂളിൽ വിദ്യാഭ്യാസം പണ്ടുള്ളവർക്ക് മിക്കവാറും കുറവാണ്. ഒന്നുകിൽ സ്കൂൾ ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ പഠിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാവില്ല അല്ലേ. അടുത്തൊന്നും സ്കൂൾ ഉണ്ടാവില്ല. ഇപ്പോൾ ഉള്ള പോലെ എന്താ അടുത്തടുത്ത് സ്കൂളൊന്നും മുമ്പില്ലല്ലോ. അപ്പോൾ സ്കൂൾ വിദ്യാഭ്യാസം അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ കഴിഞ്ഞതേയില്ല. 12-ാം വയസ്സിൽ റെയിൽവേ സ്റ്റേഷനിൽ ന്യൂസ് പേപ്പറും ചോക്ലേറ്റും വിൽക്കാൻ തുടങ്ങി. കേട്ടോ, എന്താ ഇത്രയും വലിയ ശാസ്ത്രജ്ഞൻ്റെ ജീവിതം. 12-ാം വയസ്സിൽ ന്യൂസ് പേപ്പറും ചോക്ലേറ്റും വിറ്റു നടക്കാൻ തുടങ്ങി. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടാവും, ഈ പരീക്ഷണം ചെയ്യേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടാവും അല്ലേ. 16-ാം വയസ്സിൽ അവിടെ ടെലഗ്രാഫ് ഓപ്പറേറ്ററായി ജോലി നേടി. എങ്ങനെയുണ്ട് മിടുക്കല്ലേ, സ്കൂൾ വിദ്യാഭ്യാസം പോലും പൂർത്തിയാക്കിയില്ല, അപ്പം തന്നെ ജോലി നേടി. ഇതിനിടെ സ്വന്തമായി വീക്കിലി ഹൊറാൾഡ് എന്ന പേരിൽ ഒരു പത്രവും തുടങ്ങി. നോക്കിയേ, ഒരു പുതിയ പത്രവും തുടങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഈ തിരക്കിനിടയിലും ഡിട്രോയിറ്റിയിലെ പബ്ലിക് ലൈബ്രറിയിൽ പോയി പുസ്തകങ്ങളുമായി സല്ലപിക്കാൻ എഡിസൺ മറക്കാറില്ല. നമ്മളിപ്പോൾ മറക്കുന്ന ഒരേ ഒരു കാര്യം പുസ്തക വായന അല്ലേ. അദ്ദേഹം എത്ര തിരക്കിനുണ്ടായാലും
എവിടെ? ഡിട്രോയിറ്റിയിലെ പബ്ലിക് ലൈബ്രറിയിൽ പോയി. ലൈബ്രറിയിൽ പോയി എന്താ, നമുക്ക് ഇഷ്ടമുള്ള പുസ്തകം ഉണ്ടാവും അല്ലേ? ഏത് പുസ്തകം നമ്മൾ ആഗ്രഹിക്കുന്നു അത്രയും പുസ്തകം ഉണ്ടാവും. അപ്പോൾ അവിടെ പോയിരുന്ന് പുസ്തകവുമായി സല്ലപിക്കുക, മീൻസ് പുസ്തകങ്ങൾ സെലക്ട് ചെയ്ത് വായിക്കാൻ അദ്ദേഹം മറക്കാറേയില്ല. രാത്രിയായാൽ പിന്നെ രാസവസ്തുക്കളുമായി തീവണ്ടി മുറിയിൽ പല വിധത്തിലുള്ള പരീക്ഷണങ്ങൾ തുടങ്ങുകയായി. രാത്രി പകലൊക്കെ ഇങ്ങനെ പോകും അല്ലേ, ജോലിയായി, ന്യൂസ് പേപ്പർ വെക്കലായി, മറ്റു ജോലിയായി, പിന്നെന്തായി, എന്താ പിന്നെ പറഞ്ഞേ, ആ ലൈബ്രറിയിൽ പോകണം. അതൊക്കെ കഴിഞ്ഞ് രാത്രിയാവുമ്പോഴാണ് പരീക്ഷണങ്ങളുടെ പരീക്ഷണശാലയിലേക്കുള്ള കയറ്റം അല്ലേ. പിന്നെ രാസവസ്തുക്കളുമായി മൽപ്പിടുത്താണ്. അങ്ങനെ അങ്ങനെയാണ് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ കാണുന്നത് അല്ലേ. എല്ലാവരും അറ്റൻഡൻസ് ടൈപ്പ് ചെയ്തോ മക്കളെ? ഓക്കെ. വസുദേവ് വീഡിയോ ഓൺ ചെയ്. എത്ര പ്രാവശ്യം പറയണം മോനെ, എന്തിനാ ഓഫ് ചെയ്യുന്ന ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ? അത്ര പേരെ നമുക്കൊന്ന് വായിക്കാലോ. അലൻ ഒന്ന് വായിച്ചോ മോനെ, ഒരു പ്രാവശ്യം ഒന്ന് വായിച്ചത് ഉറക്കെ വായിക്കണേ. ആദ്യം തൊട്ട് വായി, ചാപ്റ്ററിന്റെ പേരടക്കം. പാഠം 15, കണ്ടുപിടുത്തങ്ങളുടെ ചക്രവർത്തി. ഒക്ടോബർ 21, രാത്രിയുടെ വരവ്. നഗരം അറിയുന്നില്ല. ഒരു നിമിഷം മങ്ങിക്കത്തിയ വൈദ്യുത വിളക്കുകൾ വീണ്ടും പ്രഭാപൂരിതമായി. ന്യൂയോർക്ക് നഗരത്തിൽ പവർ കട്ട് ഉണ്ടാവാറില്ല. വോൾട്ടേജ് വ്യതിയാനവുമില്ല. വ്യതിയാനം വ്യത്യാസമാണ് അർത്ഥം. വോൾട്ടേജ് വ്യതിയാനവും ഇല്ല. വോൾട്ടേജ് വ്യതിയാനവും ഇല്ല. വെളിച്ചത്തിന്റെ ഉപജ്ഞാതാവിന് അമേരിക്കൻ ജനത പ്രണാമം അർപ്പിക്കുകയായിരുന്നു. നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരു ഏർപ്പാട് അല്ലേ. എങ്കിലും തോമസ് ആൽവ എഡിസൺ നമുക്ക് അപരിചിതനല്ലല്ലോ. ഓക്കെ ഓക്കെ. ഷാനിഫ് നെക്സ്റ്റ് പാരഗ്രാഫ് ഒന്ന് വായിച്ചേ. സായം സന്ധ്യ ന്യൂയോർക്ക് നഗരം എണ്ണവിളക്കുകൾ തെളിക്കാതെ അല്ലേ മോനെ, സോറി, തെളിക്കാതെ. ഓക്കെ, അങ്ങനെ തെളിക്കാതെ വിയർപ്പടക്കി കാത്തിരിക്കയാണ്. പൊടുന്നനെ ഒരായിരം കൊച്ചു സൂര്യന്മാർ ഉദിക്കുകയായി. ന്യൂയോർക്കിലൊക്കെ പ്രകാശ ന്യൂയോർക്കിലാകെ അങ്ങനെയല്ലേ ന്യൂയോർക്കിലാകെ ന്യൂയോർക്കിലാകെ പ്രകാശപ്രളയം ലോകത്തിലാഭ്യമായി പുതിയ വെളിച്ചം. വാതിലുകൾ മലക്കെ തുറന്ന് ആളുകൾ തെരുവിലേക്കിറങ്ങി. ഇലക്ട്രിക് ബൾബുകൾ തെളിയിച്ച ശേഷം വൈദ്യുതി നിലയത്തിൽ നിന്ന് ഇറങ്ങി വന്ന എഡിസനെ തോളിലേറ്റി അവർ ആനന്ദ നൃത്തം ചെയ്യുകയായി. ഇതിനു മുൻപ് ഓക്കെ ഡെൽവിൻ കിടക്കുകയാണ് അമ്മനെ. എന്താ ചുമ്മാ കിടന്നതോ?
വീഡിയോ ഓണാക്കാൻ പറ്റുമോ? ഓഡിയോ ഓണാക്കാൻ പറ്റുമോ? ഓക്കെ, വേണ്ട. ഓക്കെ, ഹെവൻ. ഇതിനു മുമ്പും 1977-ൽ 900 ആണോ മോനെ അവിടെ? സോറി, 1877 എഡിസൺ നഗരവാസികളെ. ഒരു മിനിറ്റ്, ആ ഇയർ ഒന്ന് ശരിക്കും വായിച്ചേ. ഒരു മിനിറ്റ്, ഏത് വായിച്ചിട്ട് മതി അടുത്തത്. അത് വായിക്ക്. 1877. അതെന്താ വായിക്കാൻ കിട്ടാത്ത എനിക്ക്? എഡിസൺ നഗരവാസികളെ അത്ഭുത പരതന്ത്രരാക്കിയിട്ടുണ്ട്. അത്ഭുത പരതന്ത്രരാക്കിയിട്ടുണ്ട്. ഒരു കുഴലിൽ ചുറ്റി നേർത്ത തകരത്തടിച്ചിട്ടും തകരത്തകിട് ചുറ്റി തകിടിനോട് ചേർത്ത് ഒരു സൂചി ഘടിപ്പിച്ചു ഒരു കൈപിടി തിരിച്ചപ്പോൾ കുഴൽ തിരിയുകയും തിരിയുകയായി. ആയി പെട്ടെന്ന് പരിചിതമായ ഒരു നേഴ്സറി പാട്ട് ഉയർന്നു കേൾക്കുന്നു. മേരി മേരി ഹാർട്ട് എ ലിറ്റിൽ ലാംബ് ലിറ്റിൽ ലാംബ് ലിറ്റിൽ ലാംബ്. ഈ വീണ്ടും ലോഹം കുഴൽ കടക്കുമ്പോൾ അതെ മേശരി പാട്ട് വിരലൊന്ന് അമർത്തിയാൽ അദൂര എന്താ വെച്ചത്? വിരലൊന്ന് അമർത്തിയാൽ അദൂരസ്വരം മധുരസ്വരം മുഴക്കുന്നു. പരിഷ്കാരിണിക മുഴക്കുന്ന പരിഷ്കാരിണ പരിഷ്കാരിണികളായി പാടത്തെ. അത് വായിക്കേ. പരിഷ്കാരിണികളായി പണ്ടത്തെ പണ്ടത്തെ ആ സ്വനഗ്രാഹി യന്ത്രം ഇന്നും വിലസുന്നു. പല പേരിൽ പല നാടിൽ പല വേഷം. ഓക്കെ, നെക്സ്റ്റ് അർജുൻ. അർജുനോട് ഞാൻ കഴിഞ്ഞ പാഠത്തിന് എന്തോ ഒരു വർക്ക് തന്നിട്ടുണ്ടായിരുന്നു, നീ ചെയ്തോ? പാഠം വായിക്കുന്ന ഓഡിയോ എനിക്ക് ഇട്ടു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇട്ടുതരാം. നിനക്ക് വേണ്ടിയിട്ടാണോ? ആ, ഇപ്പൊ ഇത് വായിച്ചേ നോക്കട്ടെ. ആരാത്? എന്നാ വസുദേവിന്, എന്നാ വീഡിയോ ഓഫ് ആക്കിയിട്ടെന്നാ? അതാ അവിടെ വീഡിയോ അവിടെ വെച്ചിട്ട് പെൻസിൽ എടുത്തിട്ടോ. എന്തിനാ ഓഫ് ആക്കുന്നേ? ഓക്കെ, വായിക്കർജുൻ. എഡിസന്റെ പ്രസിദ്ധമായ പ്രസിദ്ധമായ കണ്ടുപിടുത്തങ്ങളുടെ കഥകളിൽ പ്രസിദ്ധമായ എഡിസന്റെ
എഡിസന്റെ കുസൃതിയുടെ ഈ കഥയും കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ അർജുൻ? ഇന്ന് ഞാൻ എടുത്ത ഈ ഭാഗമില്ലേ, ഇന്ന് ഞാൻ എടുത്ത ഭാഗമില്ലേ, ഇപ്പോ കേൾക്കുന്നുണ്ടോ? ആ ഓക്കെ, അത് മൊത്തം വായിച്ച് എനിക്ക് ഓടി വിട്ടെന്നാ മതി. ഓക്കെ, റെഡിയാണോ? ഓക്കെ. അശ്വിൻ എവിടെ? അശ്വിൻ പോയോ? ഉണ്ടായിരുന്നല്ലോ. ഓക്കെ, ജസ്റ്റിസ് വായിച്ചോ മോനെ. പുതുതായി നിർമ്മിച്ച സോണോഗ്രാഫി യന്ത്രത്തിലേക്ക് തന്റെ കുഞ്ഞോമനകളുടെ ചിരിയും കൊഞ്ചലും എഡിസൺ റെക്കോർഡ് ചെയ്തിരുന്നു. പക്ഷേ കരച്ചിൽ മാത്രമല്ല, എത്ര കാത്തിരുന്നിട്ടും ആ ചിരിക്കുടക്കേക്ക് കരച്ചിൽ വരുന്നില്ല. എഡിസൺ ക്ഷമയേറ്റു, അറ്റ കൈ പ്രയോഗിക്കുക തന്നെ. ആയ പുറത്തു പോയ തക്കം നോക്കി എഡിസൺ കാര്യം സാധിച്ചെടുത്തു. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ഓടി വന്ന ആയയ്ക്ക് എഡിസനെ കണ്ടപ്പോൾ തന്റെ കാര്യം മനസ്സിലായി. സ്വന്തം കുഞ്ഞിനെ നുള്ളിക്കരയിപ്പിച്ചിട്ട് ഏതൊരു ആന്തൻ കണ്ടുപിടുത്തമാവും നടത്താനുള്ളത്? അവർ പിറുപിറുത്തു. കുഞ്ഞിനെ വല്ല വിധേനയും സമാധാനിപ്പിച്ച് തിരിയുമ്പോഴേക്കും വീണ്ടും അതേ കരച്ചിൽ. പക്ഷേ കുഞ്ഞു ചിരിക്കുകയാണല്ലോ. ഹേയ്, എഡിസന്റെ പാട്ടുപെട്ടിയിലാണല്ലോ കരയുന്നത്. ആയ വായും പിളർന്നിരുന്ന് പോയി. ഭാരതം സ്വതന്ത്രം 100 വർഷം മുമ്പ്. നെക്സ്റ്റ് ജീവ. ഭാരതം സ്വാതന്ത്ര്യമാകുന്നതിന് 100 വർഷം മുമ്പ് 1847 അമേരിക്കയിലെ ഒഹിയോ നഗരത്തിലാണ് എഡിസൺ ജനിച്ചത്. 7 വയസ്സുള്ളപ്പോൾ വീട്ടിൽ തന്നെ പരീക്ഷണശാല സ്ഥാപിച്ചു എഡിസന്. പക്ഷേ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കാനായില്ല. 12 വയസ്സിൽ റെയിൽവേ സ്റ്റേഷനിൽ ന്യൂസ് പേപ്പറും ചോക്ലേറ്റും വിൽക്കാൻ തുടങ്ങി. 16 വയസ്സിൽ അവിടെ ടെലിഗ്രാഫ് ഓപ്പറേറ്ററായി ജോലി നേടി. ഇതിനിടെ സ്വന്തമായി വീക്ക്ലി ഹെറാൾഡ് എന്ന പേരിൽ ഒരു പത്രവും തുടങ്ങി. ഈ തിരക്കിനിടയിലും ഡിട്രോയിറ്റിലെ ഡിട്രോ ഇറ്റിയിലെ പബ്ലിക് ലൈബ്രറിയിൽ പോയി പുസ്തകങ്ങളുമായി സല്ലവിക്കാൻ എഡിസൺ മറക്കാറില്ല. രാത്രിയായാൽ പിന്നെ രാസവസ്തുക്കളുമായി തീവണ്ടി മുറിയിൽ പലവിധത്തിലുള്ള പരീക്ഷണങ്ങൾ തുടങ്ങുകയായി. ബാല്യം മുതൽക്കേ. ഓക്കെ ഓക്കെ ഓക്കെ, ഫസ്റ്റ് മുതൽ ഒന്ന് അഫ്രാസ് വായിച്ച മോനെ. ആരാധ്യം ഉണ്ടായിരുന്നു, ഇപ്പോ ഇല്ല അല്ലേ. ഒക്ടോബർ 21 രാത്രിയുടെ വരവ് നഗരം അറിയുന്നില്ല. ഒരു നിമിഷം അങ്ങിക്കത്തിയ വൈദ്യുതി വിളക്കുകൾ വീണ്ടും പ്രഭാപുരിതമായി. ന്യൂയോർക്ക് നഗരത്തിൽ പവർ കട്ട് ഉണ്ടാവാറില്ല. വോൾട്ടേജ് വ്യതിയാനവുമില്ല. വെളിച്ചത്തിന്റെ ഉപജ്ഞാതാവിന് അമേരിക്കൻ ജനത പ്രണാമം അർപ്പിക്കുകയായിരുന്നു. നമുക്ക് ഒട്ടും പരിചയമില്ലാത്തൊരു ഏർപ്പാട് അല്ലേ. എങ്കിലും തോമസ് ആൽവ എഡിസൺ നമുക്ക് ആ അപരിചിതനല്ലോ. 1850 സെക്കൻഡ് പാരഗ്രാഫ്. അല്ല, വോയിസ് കേക്കാവോ സർ? വോയിസ് കേക്കാവോ മിസ്? ആ കേൾക്കാം, മുള വായിച്ച. 1882 സെപ്റ്റംബർ 4 സായം സന്ധ്യ ന്യൂയോർക്ക് നഗരത്തിൽ എണ്ണവിളക്കുകൾ തെളിയിക്കാതെ വീർപ്പടക്കി കാത്തിരിക്കുകയാണ്. പെട്ടെന്ന് കൊച്ചു സൂര്യന്മാർ ഉദിക്കുകയായി. ന്യൂയോർക്കിലെ പ്രകാശ പ്രളയം, ലോകത്തിലാദ്യമായി പുതിയ വെളിച്ചം. വാതിലുകൾ
മലർക്കെ തുറന്നു, ആളുകൾ തെരുവിലേക്കിറങ്ങി, ഇലക്ട്രിക് ബൾബുകൾ തെളിയിച്ച ശേഷം വൈദ്യുതി നിലയത്തിൽ നിന്നിറങ്ങി വന്ന എഡിസനെ തോളിലേറ്റി അവർ ആനന്ദ നൃത്തം ചെയ്യുകയായി. ഇതിനു വസുദേവ്. Yes, miss. തേർഡ് പാരഗ്രാഫ്. ഇതിനു മുമ്പ് 1877 അക്ഷരം നോക്കി വായിക്കുമോനെ, ഇതിനു മുൻപും 1877 നഗരവാസികളെ അത്ഭുത പരതന്ത്രരാക്കിയിട്ടുണ്ട്. അത്ഭുത പരതന്ത്രരാക്കിയിട്ടുണ്ട്. ഒരു കുഴലിന് ചുറ്റും തകരത്തകിട് ചുറ്റി തകിടിനോട് ചേർത്ത് ഒരു സൂചി പിടിപ്പിച്ചു ഒരു കൈപ്പിടി തിരിച്ചപ്പോൾ കുഴലിൽ തിരിയുകയായി പെട്ടെന്ന് പരിചിതമായ നേസറി പാട്ട് കുഴലിൽ ഉയർന്നു വന്നു. മേരി ഹാഡ് എ ലിറ്റിൽ ലാം. അതെ, ലിറ്റിൽ ലാം രണ്ട് മൂന്ന് ലൈൻ ഉണ്ട് മൊത്തം വൈക്ക്. ലിറ്റിൽ ലാം. ഓക്കെ, ബാക്കി ഹലീമ വായിച്ചേ. വീണ്ടും ലേഹക്കുഴൽ കറക്കുമ്പോൾ അതേ നഴ്സറി പാട്ട്. വിരലൊന്നമർത്തിയാൽ മധുരസ്വരം മുഴക്കുന്ന പരിഷ്കരിണികളായി പണ്ടത്തെ ആ സ്വാനഗ്രഹ യന്ത്രം ഇന്നും വിലസുന്നു. പല പേരിൽ, പല നാട്ടിൽ, പല വിശേഷത്തിൽ, പല വേഷത്തിലുമുള്ള എഡിസന്റെ പ്രസിദ്ധമായ കണ്ടുപിടുത്തങ്ങളുടെ കഥകളിൽ എഡിസന്റെ കുസൃതിയുടെ ഒരു കഥയും കേട്ടിട്ടില്ലേ? പുതുതായി ഇപ്പം ക്ലാസ് ലെഫ്റ്റ് ആവും. അപ്പൊ ഈ കഴിഞ്ഞ ക്ലാസ് ഞാൻ വേറൊരു വർക്ക് കോമൺ ആയി തന്നിട്ടുണ്ടായിരുന്നു, കോപ്പി ബുക്കിൽ എഴുതാൻ. ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞതായി ഓർക്കുന്നോ? ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഒന്ന് ചെയ്യണേ. ഓക്കെ, ഇന്ന് നാളെ രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്കൊന്ന് സെൻഡ് ചെയ്ത് തരണം. ഓക്കെ, ഒരു പാരഗ്രാഫ് ആയാലും മതി, ഒരു പേജ് ഓർ രണ്ട് പേജ് നോക്കട്ടെ. വസുദേവ് കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നേ? ഓക്കെ, എല്ലാവരും ചെയ്യണേ. ജസ്റ്റസ്. ഓക്കെ ഓക്കെ ഓക്കെ, ബൈ.